everyone, welcome back to my channel Ayanadix. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ചിരട്ടയും കത്തിയും അത്യാവശ്യം പവറുള്ളൊരു ഗമ്മും പിന്നെ നമ്മളെ ചിരട്ടയുടെ ചകിരി വെച്ചൊരു അടിപൊളി ലവ് ബേർഡ് ബ്രീഡിങ് കേജാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കേജി മീൻസ് നമ്മൾ മറ്റേ കുടുക്കയെല്ലാം വാങ്ങി ഓട്ടയുള്ള കുടുക്കയെല്ലാം വാങ്ങുന്നതിന് പകരം ₹1 പോലും ചിലവില്ലാതെ കിട്ടിയിരിക്കുന്നതാണ് ഈ ചിരട്ടൻ്റെ ഈ ഒരു കൂട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാകും, എന്താണ് ഇത് ഇങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഗമ്മെന്നല്ലേ? അത് മറ്റൊന്നുമല്ല, നമ്മളെ ഫ്ലെക്സ് കിക്ക് 55 റുപ്പീസിൻ്റെ അടിപൊളി പവർ ഗം ഫ്ലെക്സ് കിക്കാണ്. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ തേങ്ങയുടെ ചകിരി. ഇത് അതിൻ്റെ മുട്ട ഒന്നും പൊട്ടാതെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചകിരി എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് എന്തായാലും നേരെ ഇതിന് കൂട്ടിൽ വെച്ചതിന് ശേഷം കാണാം. അപ്പോൾ അതേ നമ്മളെ കൂട്ടിലേക്ക് ചകിരി എടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ കൂട്. ഇതേ കാണുന്ന നീലക്കുട്ടൻ, ഇതിൻ്റെ പേരാണ് മിട്ടു. എന്നോട് ആദ്യം ടീമായതാണ്. ഇതിൻ്റെ പേര് കിട്ടു. ഇത് രണ്ടും നല്ലോണം ടീമായ അടിപൊളി ലവ് ബേർഡ്സ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തിൽ അതിനെ ക്യാച്ച് ചെയ്യുന്നതൊക്കെ. ഞാൻ ഇതിനെ പിടിച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഗൈസ്. അതിൻ്റെ ഇടയിൽ ഉള്ളിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ കേട്ടോ നമ്മളെ കേജ്. അപ്പോൾ ഇതാണ് നമ്മുടെ മിട്ടുക്കുട്ടൻ, വളരെ ക്യൂട്ടാണ്. ഇത് ഞാൻ ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അടുത്തതായി ഞാൻ കിട്ടുവിനെടുത്ത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, കിട്ടുവിനെ പിടിച്ച് നമ്മളെ വിരലിലേക്ക് കയറി വന്ന് പിന്നെയും പോയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കിട്ടുവിനെ കിട്ടി. കിട്ടുവിന് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള രണ്ടും പാരറ്റിനെ പോലുള്ള ഒരു അടിപൊളി ലവ് ബേർഡ്സ് ആണ്. സമയം കിട്ടുമ്പോൾ വാങ്ങുക. അപ്പോൾ ബൈ.